പൈനാപ്പിൾ ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതൊരു കോഫ് സിറപ്പിനേക്കാൾ 5 ടൈംസ് ബെറ്ററാണ്. ആദ്യം നമുക്ക് ഒരു മിക്സർ ജാർ എടുക്കുക. അതിൽ ചോപ്പ് ചെയ്ത പൈനാപ്പിൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് ഷുഗർ ടേസ്റ്റിനനുസരിച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 2 to 3 ടേബിൾ സ്പൂൺ ഷുഗർ. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കൊരു ഫിൽറ്റർ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഫിൽറ്ററാക്കി എടുക്കുക. അതിൻ്റെ ജ്യൂസൊക്കെ എക്സ്ട്രാക്ട് ചെയ്ത് എടുക്കുക. നന്നായിട്ട് അതിൻ്റെ പൾപ്പിന് എല്ലാം ജ്യൂസാക്കി എടുക്കുക. നമ്മളെ പൈനാപ്പിൾ ജ്യൂസ് റെഡിയാണ് ടേസ്റ്റിന്. നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡിയാണ്, പൈനാപ്പിൾ ജ്യൂസ്. പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ. താങ്ക്സ് ഫോർ വാച്ചിങ്.